വെറുതെ റെസ്റ്റ് അടിച്ചോണ്ടിരിക്കുകയല്ലേ, ടെൻഷൻ എന്തായാലും ടെൻഷൻ എന്നൊക്കെ പറഞ്ഞു ചിരിച്ചോണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഞാൻ കഴിക്കുന്നതിന്റെ രീതി അനുസരിച്ച് ഞാൻ നന്നായി തടിക്കേണ്ടതാണ്. ഫുഡ് ഐറ്റംസ് ഒക്കെ കേട്ടിട്ട് തന്നെ ഭാഗ്യമാണ്, ഞാൻ കുറച്ചേ കഴിക്കെങ്കിലും കൂടെ ഞാൻ കഴിക്കുന്നത് റൈസ് റൈസ് ഐറ്റംസ് ആയിരിക്കും. പക്ഷെ അങ്ങനെയാണെങ്കിൽ തടിക്കണമല്ലോ. അതെ, പക്ഷെ ഇല്ല, എന്തോ ദൈവം സഹായിച്ച അത്ര തടിയില്ല, എന്നാലും ഉണ്ട്. ഇപ്പൊ പുട്ടോൺ ചെയ്യുന്നുണ്ട്. അപ്പം ആ കാലിക്കറ്റ് സൈഡിന്റെ കാലിക്കറ്റ് എന്ന് പറയുന്നത് ഫുഡിന്റെ, അതെ, നിങ്ങള് പിന്നെ ഫുഡും അവിടെ ഏറ്റവും ഇതല്ലേ, ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ശരിക്കും ഫുഡിന്റെ ഒരു കേന്ദ്രമാണെന്ന് തന്നെ പറയാം. നമുക്ക് വേറെ ടോപ്പിക്കിലേക്ക് പോയാൽ ഫുഡ് കാണി ഞാൻ വിടത്തില്ല. പിന്നെ എന്തായാലും വർക്ക്ഔട്ട്സ് ഒക്കെ കുറച്ച് ദിവസമൊക്കെ സ്റ്റോപ്പാകും, അപ്പൊ ഓട്ടോമാറ്റിക്കലി വരും. ഈ സ്ഥലങ്ങൾ ഓരോ, ഇപ്പം നമ്മൾ പബ്ലിസിറ്റി എന്ന് പറയുന്ന സംഭവം ഭയങ്കരമാണല്ലോ. അതായത് ഈ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ റെസ്റ്റോറൻറ്റ്സ് പുതിയതൊക്കെ വരുമ്പോൾ ഈ ഫ്രണ്ട്സ് ത്രൂ എല്ലാവരും അറിഞ്ഞ്, പ്രത്യേകിച്ച് കൊച്ചിൻ പോയി ഒരു സിറ്റിയിൽ പുതിയ വരുമ്പോൾ നമ്മൾ എന്തായാലും പോയി അവിടെ ഒരു പരീക്ഷണം നടത്താറുണ്ട്. അപ്പോൾ ഈ ട്രാവലിംഗ് എങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണോ അവിടെ പോയി ഫുഡൊക്കെ കഴിക്കാൻ, ഈ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഒരുപാട് ഒരുപാട്. ഞാൻ അങ്ങനത്തെ ഒരാളല്ലേ ആണല്ലേ. ഇവിടെ കൊച്ചിയിൽ ഞാൻ പറയുകയാണെങ്കിൽ സ്പോട്ട് ചെയ്യാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ സർബച്ചമീർ എന്ന് പറഞ്ഞിട്ട്, ആ യെസ്, നമ്മുടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ആ ഏരിയയിലുള്ള ബൂസ്റ്റ് കുടിക്കാൻ പോകുന്നത്. പിന്നെ ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോൾ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പാലാരി വിട്ടിട്ട് ബൂസ്റ്റ് കുടിക്കാൻ പോകും. ആ ട്രെയിൻ പോലീസ് സ്റ്റേഷൻ്റെ സീക്രട്ട് ഓഫ് മൈ, അത് ഭയങ്കര ഇഷ്ടമാണ് ബൂസ്റ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ അല്ലസ്റ്റർ കഴിക്കാൻ വേണ്ടി ബിഗ് ഫാറ്റ് മോമോയിൽ പോകാറുണ്ട്, ടോണിക്കോയിൽ പോകാറുണ്ട്. പിന്നെ നമ്മുടെ മെറൈൻ ഡ്രൈവിൻ്റെ ഓപ്പോസിറ്റ് ഒരു മോമോസ് ഒരു കടയെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പെട്ടി, പക്ഷെ ഭയങ്കര ഹൈജീൻ ആണ്, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ അവിടെ പോവാറുണ്ട്. അങ്ങനെ കുറച്ച് സ്പെഷ്യൽ സ്ഥലങ്ങളുണ്ട്. പിന്നെ മറ്റേ തിമുർക്കാച്ചി ബിരിയാണി, തൈമുർക്കാച്ചി ബിരിയാണി, അത് ഭയങ്കര ഇഷ്ടമാണ്. പറയണ്ട, മൊത്തത്തിലുണ്ട് ഭയങ്കര ഫുഡിയാന്ന് മനസ്സിലായി. അതെ, എല്ലാവർക്കും മനസ്സിലായി ഇപ്പം ഒട്ടും ഫുഡിനോട്. അതൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ, ആരെയും കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. അത് പറയുമ്പോൾ തന്നെ എക്സൈറ്റ്മെന്റ് അല്ലേ. ബൂസ്റ്റ് പറയുമ്പോഴായിരുന്നു കണ്ണിലൊക്കെ ബ്രൈറ്റ്നസ് ഒക്കെ കണ്ടത്. അത് പറയാം, ഒബ്രോൺ മോളിൽ നമ്മുടെ തേർഡ് ഫ്ലോർ ജ്യൂസ് ഷോപ്പിൽ അവർ ബൂസ്റ്റ് ഷേക്ക് തരും, അതും അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും നാളായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ശരിക്കും ട്രാവലിംഗ് ഈ കൊച്ചിനല്ലാതെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴും എങ്ങനെയാണ്? ആ പുറത്ത് പോകുന്ന സമയത്ത് ഇപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഫോർ എക്സാമ്പിൾ കൊല്ലം വരെ പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ ഒരു മാനേജർ പയ്യനുണ്ട്, എഡ്വിൻ എന്നാ പേര്. അപ്പം എഡ്വിനും കൂടെ ഞങ്ങൾ രണ്ടുപേരായിരിക്കും ട്രാവൽ ചെയ്യുന്നത്. ഞങ്ങളിങ്ങനെ നിർത്തി നിർത്തി കട്ടൻ ചായ മെയിനാണ്, കട്ടൻ ചായ ഓർ കട്ടൻ കാപ്പി. സോ എല്ലായിടത്തും നിർത്തി കുറച്ച് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഏതെങ്കിലും നല്ല സ്ഥലങ്ങൾ കാണുകയാണ് വെച്ചാൽ അത് എക്സ്പ്ലോർ ചെയ്ത് അത് ഒന്ന് ലിസ്റ്റ് ചെയ്ത് വെച്ച് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കും. ആ പക്ഷേ ഷൂട്ടില്ലാത്ത സമയത്ത് ഇങ്ങനെ പോകാറുണ്ട്. ഒന്നുകിൽ ഗുരുവായൂർ ഏരിയയിലേക്ക് പോകും. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ എന്തായാലും പറ്റില്ല, ബിക്കോസ് ക്രിസ്ത്യനാണ്. പക്ഷെ എനിക്ക് അതിൻ്റെ ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ആ മണിയുടെ മുഴക്കവും ചന്ദനത്തിൻ്റെ മണവും കളവും ഭയങ്കര വേറൊരു ഫീലാണ് അവിടെ. പാട്ടും ആളുകളൊക്കെ ഭയങ്കര പ്ലസന്റ് ആണ്, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, എല്ലാവരും വിളിച്ച് തൊടാൻ വരുന്ന എക്സൈറ്റ്മെന്റ്. അത് പ്രത്യേകിച്ച് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ആയതുകൊണ്ട് കൂടെ ആയിരിക്കും. അതെ, ഭയങ്കര ഒരു എന്താ പറയുക, കുറെ കല്യാണത്തിന്റെ കുറെ ആളുകളുണ്ടാവും, എല്ലാരും ഭയങ്കര പട്ടല് അല്ലെങ്കിൽ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഫീലാണ്. ക്രിസ്ത്യൻ ആയതുകൊണ്ട് ഇപ്പൊ എനിക്ക് തല അതുകൊണ്ട് പറയണില്ല എന്നല്ലേ. അല്ല, അമ്പലത്തിൽ ഞാൻ കേറാറില്ല, പക്ഷെ പുറത്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇപ്പൊ ട്രാവലിംഗ് ടൈമിലൊക്കെ ശരിക്കും ആ ഒരു ഇത് ഇപ്പൊ ശ്രദ്ധിക്കാറുണ്ടോ? ഇപ്പൊ നമ്മളിപ്പോ എല്ലായിടത്തും പോയി ഫുഡൊക്കെ കഴിച്ച് പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡിലൂടെ ആയതുകൊണ്ട് അങ്ങനെ ഇല്ല. ഫുഡ് പോയിസൺ എന്ന് പറഞ്ഞ സംഭവം വിശന്ന് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും, നന്നായിട്ട് കഴിക്കും. നന്നായിട്ട് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ പറഞ്ഞ വയറ് നിറയണമെന്ന് എനിക്ക് കഴിക്കണം. അതിപ്പോ വിശപ്പുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ചെന്ന് ഈ ഇടയ്ക്കിടയ്ക്കുള്ള സ്നാക്കിങ്ങും ഉണ്ട്. ഞാൻ പറഞ്ഞ നിർത്തി നിർത്തിയൊക്കെ പോകുന്നു പറഞ്ഞില്ല, കാരണം ബ്രേക്ക് ചെയ്തത്. പക്ഷെ ചായയും കാപ്പിയൊക്കെ സാധനം ആൾക്കാർ കുറെ കുറയ്ക്കണം എന്ന് പറയുന്ന ഒരു ഇതല്ലേ. അല്ല, നമ്മള് ഈ ബ്ലാക്ക് ടീ ആൻഡ് ബ്ലാക്ക് കോഫി പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഞാൻ ഈ പാൽ ചായയും പാൽ കാപ്പിയും ഒന്നും കുടിക്കാറില്ല. ബ്ലാക്ക് ടീ ആൻഡ് ബ്ലാക്ക് കോഫി അത് എനിക്ക് ഞാൻ എനർജൈസ് ആവുന്ന പോലെ തോന്നും. ആ കുറച്ചുകൂടെ ഒന്ന് പാലിട്ടിട്ട് കുടിക്കുന്നത് ഈ പറഞ്ഞ പോലെ ബൂസ്റ്റ് ആണ്. അതുപോലെ ഇപ്പം അങ്ങനെ കോൺഷ്യസും എല്ലാം തോന്നില്ല സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ആ ഒരു സാധനങ്ങളോടൊന്നും. അല്ല സി, നമുക്കിപ്പം വാട്ട് ഐ ഹാവ് ടു ടെൽ, ഞാൻ പറയട്ടെ, ഞാനൊരു ഒരു ജെന്നിഫർ റിലാക്സ് എന്ന് പറഞ്ഞൊരു സ്പീച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പുള്ളി ഇങ്ങനെ ആളുടെ പേര് എനിക്ക് അറിഞ്ഞു, പുള്ളി പറയും എനിക്കിപ്പോൾ ഇവിടുത്തെ റോഡ് നന്നാക്കണം എന്നുണ്ടെങ്കിൽ ബിക്കം എ പൊളിറ്റീഷ്യൻ കം, എന്നിട്ട് അതിൽ ചെയ്യും, അങ്ങനെ ചെയ്യുക. അല്ലാതെ അവർ ഒരു ഇഷ്യൂവിൽ ഇൻവോൾവ് ചെയ്ത് അത് ക്ലിയർ ചെയ്ത് സോൾവ് ചെയ്തിട്ട് ചെയ്യും, അല്ലാതെ അവിടെ ഇങ്ങനെ റോഡ് പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഒന്നും നടക്കാൻ പോകില്ല. അതെ,
ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ വാട്ട് ഐ ഫീൽ ഇസ് ലൈക്ക് പോയി നേരിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, പിന്നെ അതിൽ വെറുതെ ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നതിനെ ജഡ്ജ് ചെയ്യുന്ന കാര്യം എന്താ ആവശ്യമില്ല.